ഇവിടെ നാം എന്തിനാണ്? ഒരു ദിവസം ഒരാൾ ഡെന്റിസ്റ്റിന്റെ അടുത്തേക്ക് പോയി. അയാൾ അകത്തേക്ക് കയറി നടന്ന് ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു നിശാശലഭമാണെന്ന്. അപ്പോൾ ദന്ത ഡോക്ടർ അയാളെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കാണേണ്ടത് ഒരു മനഃശാസ്ത്രജ്ഞനെയാണ്, ഒരു ദന്തിസ്റ്റിനെയല്ല. പുഴുവിന് ദന്തസംബന്ധമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു മനഃശാസ്ത്രജ്ഞനെയാണ് വേണ്ടത്. ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കറിയാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെന്തിനാ ഇവിടെ വന്നേ? അയാൾ പറഞ്ഞു, ഇവിടെ നല്ല വെളിച്ചമുണ്ട്. ലൈറ്റ് ഓൺ ആയാൽ അപ്പോൾ തന്നെ പാറ്റകൾ വരും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അതിനാൽ അടുത്ത കാര്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നുമില്ല. ഒരു പുഴു എന്താ ചെയ്യുന്നത്? വെളിച്ചത്തിലേക്ക് സ്വയം ഓടിക്കയറി സ്വയം കൊല്ലുന്നു. അതാണ് നിങ്ങളും ചെയ്യേണ്ടത്. നിങ്ങൾ ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടു വന്നിട്ട് നിങ്ങൾ ചിന്തിക്കുന്നത് ഈ സത്സംഗത്തിൽ നിന്ന് എന്താണ് കിട്ടുന്നത്? ഇല്ല, ഇതൊരു ഫാസ്റ്റ് ഫുഡിൻ്റെ റെസ്റ്റോറൻ്റ് അല്ല. ഇവിടെ നിന്നും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് എടുക്കുന്ന ആൾ ഞാനാണ്, നിങ്ങളല്ല. ഞാനെടുത്തോളാം, നിങ്ങളിവിടെ നിന്നും ഒന്നും എടുക്കരുത്. എടുത്തുകൊണ്ടു പോകാൻ ഒന്നുമില്ല, ഇത് വിട്ടുകൊടുക്കലാണ്. നിങ്ങൾ സ്വയം വിട്ടുകൊടുത്താൽ പിന്നെ ഈ കൊടുക്കലും വാങ്ങലുമെല്ലാം നിങ്ങൾ പരിമിതമായി ചിന്തിക്കുമ്പോൾ മാത്രമേ അതിനർത്ഥമുള്ളൂ. ജീവിതത്തിൽ വസ്തുക്കൾ മാത്രമാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതം ഒരു വസ്തുനിഷ്ഠമായ പ്രക്രിയയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതം ഭൗതിക വസ്തുക്കൾക്കുള്ള സമ്മാനങ്ങളും ഏറ്റെടുക്കൽ മാത്രമായി പരിമിതപ്പെടുത്തിയാൽ ഇതെല്ലാം അർത്ഥവത്താണ്. നിങ്ങളുടെ ജീവിതത്തെ ശാരീരിക സ്വഭാവമില്ലാത്ത എന്തെങ്കിലും സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വിട്ടുകൊടുക്കലുമില്ല, എടുത്തു കളയലുമില്ല. വസ്തുതാപരമായ എല്ലാം നിങ്ങൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുത്തു കളയാൻ കഴിയാത്ത ഒന്നുണ്ട്, അത് നിങ്ങളെയും കൊണ്ടുപോകുന്ന ഒന്നാണ്. ഓ, ഇത് സ്വയം നശിപ്പിക്കുന്ന ഒന്നാണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് പ്രക്രിയയാണോ? ഒരാൾക്ക് തെറ്റായ ദിശയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് മുഴുവൻ ജീവിത പ്രക്രിയയും തെറ്റായ ദിശയിലേക്ക് കൊണ്ടുപോകുന്ന ഒരാൾക്ക് മുഴുവൻ പ്രക്രിയയും തെറ്റായ ദിശയിലേക്ക് താക്കോൽ ദ്വാരത്തിലൂടെ ജീവിതത്തെ നോക്കുന്ന ഒരാൾക്ക് അയാൾക്ക് വാതിൽ തുറക്കുക വളരെ അപകടകരമായ ഒരു പ്രക്രിയയായിരിക്കും. പക്ഷേ സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ കാര്യം അയാൾക്ക് തുറന്നുകിടക്കുന്ന വാതിൽ ഒരു അനുഗ്രഹമാണ്. ഞാൻ വാതിൽ തുറന്നാൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുമോ? അതെ, ഉണ്ടാവാം. നിങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങൾ വാതിലടയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ അയൽക്കാരൻ ഒരുപക്ഷെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല, നിങ്ങളുടെ സുഹൃത്തിന് വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. പക്ഷേ മരണത്തിന് താക്കോൽ ദ്വാരത്തിലൂടെ വരാം. താക്കോൽ ദ്വാരം
അടച്ചാൽ പോലും അത് എത്തിച്ചേരുന്നതാണ്. സത്യത്തിൽ അത് പെട്ടെന്ന് വരും. വാതിലടയ്ക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. നിങ്ങൾ ഈ രണ്ട് വാതിലുകൾ അടച്ചിട്ടൊന്ന് നോക്ക്. അത് വളരെ പെട്ടെന്ന് കടന്നു വരും. വാതിലുകൾ അടയ്ക്കുകയാണെങ്കിൽ മരണം പെട്ടെന്ന് വരും. സാവധാനമല്ല. ഒരാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ വഴങ്ങിക്കൊടുക്കുന്ന ഒരു നിമിഷം പോലും അറിഞ്ഞിട്ടില്ലെങ്കിൽ, ജീവിതം മുഴുവൻ നിങ്ങളുടെ സ്വന്തം സുരക്ഷാ ഗാർഡായിരുന്നുവെങ്കിൽ, നിങ്ങൾ വീടിൻ്റെ കാവൽക്കാരനാണെങ്കിൽ നാഥനല്ല. അപ്പോൾ തുറന്ന വാതിൽ എപ്പോഴും അപകടമാണ്, അടച്ച വാതിലാണ് എപ്പോഴും നല്ലത്. എന്നാൽ നിങ്ങൾ വീടിൻ്റെ നാഥനാണെങ്കിൽ നിങ്ങൾ തോന്നുന്നത് പോലെ അകത്തേക്കും പുറത്തേക്കും നടക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മാത്രം നിങ്ങൾക്ക് വീടിൻ്റെ നാഥനെന്ന് അവകാശപ്പെടാം. ഇപ്പോൾ ഇത് ഈ ശരീരം, ഞാൻ ശരീരത്തിനെതിരല്ല, ഞാൻ ശരീരത്തിനെതിരെയല്ല, പക്ഷേ ശരീരത്തിന് വേണ്ടിയുമല്ല. കാരണം ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നത് വളരെ പ്രധാനമായതിനാൽ ശരീരം നന്നായി സൂക്ഷിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ശരീരം ഉൾക്കൊള്ളുന്നത് പവിത്രമായ ഒന്നാണ്. കണ്ടെയ്നറെ ഒരു നിശ്ചിത തലത്തിൽ നിലനിർത്തുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്ക് കുറച്ച് സമയത്ത് നിങ്ങളുടെ ശരീരത്തിന് പുറത്ത് വന്നിട്ട് മടങ്ങിപ്പോവാൻ കഴിയുമോ? പറ്റുമോ? 2 മിനിറ്റ് നേരത്തേക്ക് പുറത്ത് വാ, എന്നിട്ട് മടങ്ങിപ്പോവും. പറ്റുമോ? ഇല്ല. നിങ്ങളൊരു കൊട്ടാരത്തിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അതിനെ തടവറ എന്ന് വിളിക്കാം. അതൊരിക്കലും കൊട്ടാരമായിരിക്കില്ല അല്ലേ? നോക്കൂ, ഞാൻ അങ്ങനെയാണെന്ന് പോലും ചോദിക്കുന്നില്ല. കാര്യങ്ങൾ മാറിയിരിക്കുന്നു. നിങ്ങൾ കൊട്ടാരത്തിൽ താമസിക്കുകയാണെങ്കിൽ പോലും പുറത്തേക്ക് ഇറങ്ങാനും അകത്തേക്ക് കയറാനും കഴിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് നിങ്ങൾക്കതിനെ ഒരിക്കലും കൊട്ടാരമൊന്നും വിളിക്കാൻ കഴിയില്ല. അതൊരു തടവറയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ കയറാനും ഇറങ്ങാനും ഇവിടെയും കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും ഇതൊരു കുരുക്കാണ്, അല്ലെങ്കിൽ ഒരു തടവറയാണ്. നിങ്ങൾ വാതിൽ തുറക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, കാരണം നിങ്ങൾക്ക് സുരക്ഷാബോധമുള്ളതിനാൽ സുരക്ഷിതം. സ്വയം സുരക്ഷ തേടി എല്ലാത്തരം വിഡ്ഢിത്തങ്ങളും നാം ചെയ്തു. സ്വയം നശിപ്പിക്കുന്ന കാര്യങ്ങൾ, സ്വയം ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ മറ്റൊരു വശത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ നെഗറ്റീവ് സംസാരിക്കുന്നതായി തോന്നും. ഒരിക്കലൊരു കൊച്ചുകുട്ടി അമ്മയുടെ സമീപം പോയിട്ട് പറഞ്ഞു, അമ്മേ, എനിക്ക് നദിയിൽ നീന്താൻ തോന്നുന്നു. അമ്മ പറഞ്ഞു, ഒരിക്കലും നടക്കില്ല, നിന്നെ ഒരിക്കലും നീന്താനായി നദിയിലേക്ക് അയക്കില്ല. ആ നദിയിൽ ഒരുപാട് ഭീകരജീവികളുണ്ട്, വിശപ്പുള്ള ചോരദാഹിയായ ജീവികൾ, ചീങ്കണ്ണികൾ. ഒരിക്കലും നീ നദിയിലേക്ക് പോയിക്കൂടാ. പക്ഷേ അമ്മേ, എല്ലാ ദിവസവും രാവിലെ അച്ഛന് നീന്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. നീ അച്ഛൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല, അച്ഛന് നല്ലൊരു ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഇൻഷുറൻസ് കൊണ്ട് ഒരു കാര്യമല്ല, മറ്റാർക്കെങ്കിലും പ്രയോജനം ഉണ്ടായിരിക്കും. നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലുമാണ് അതുകൊണ്ടുള്ള പ്രയോജനം. സംഭവിക്കാൻ ഇടയുള്ള ചില അത്യാവശ്യങ്ങൾക്ക് നല്ലതാണ്, പക്ഷേ അത് സുരക്ഷിതമല്ല. അടച്ചിട്ട വാതിൽ ഒരു സുരക്ഷിതമല്ല. ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ വാതിലടയ്ക്കുന്നു, വാതിൽ തുറക്കുന്നു. എന്നാൽ വാതിലെന്ന് പറയുന്നത് തുറക്കാനും അടയ്ക്കാനും വേണ്ടിയുള്ളതാണ്. എന്നും അടഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ അത് വാതിലല്ല, ചുവരാണ്. വാതിലെന്ന് പറഞ്ഞാൽ
ആവശ്യമുള്ളപ്പോൾ നമുക്ക് തുറക്കാനും അടയ്ക്കാനുമുള്ള ഒരു കാര്യമാണ്. എന്നാൽ അതെപ്പോഴും അടഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ അതൊരു വാതിലേ അല്ല. അതിനെ ഒരു വാതിലെന്ന് വിളിക്കരുത്. അതിനാൽ ഞാനെന്തിനാണിവിടെ? ഞാനെന്താണ് ചെയ്യുന്നത്? അടുത്ത ചോദ്യം ഇതായിരിക്കും, സദ്ഗുരു എന്താണ് നിങ്ങൾ പറയാനായി ശ്രമിക്കുന്നത്? ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാനൊരു ഒറ്റക്കാര്യം മാത്രമേ പറയാൻ ശ്രമിച്ചുള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം കാഹളം ഊതാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ കുട്ടികൾ അവരും കൂടെ ഏറ്റുപിടിക്കുകയാണ്. ഞാൻ എൻ്റെ സ്വന്തം കാഹളം ഊതുമ്പോൾ, പക്ഷേ എനിക്കറിയാം എന്ന് തന്നെയാണ് ഞാൻ ആകെ പറയാൻ ശ്രമിക്കുന്നത്. എനിക്കറിയാം എന്ന് മാത്രമല്ല, നിങ്ങളറിയാൻ ശ്രമിക്കുന്നതും ഞാൻ ആണെന്ന് എനിക്കറിയാം. ഒരിക്കൽ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്ന ആ കാര്യവും ഞാൻ തന്നെയാണ്. ഇത് ഞാൻ സ്വയം എപ്പോഴും ഊതുന്ന കാഹളമാണ്. മറ്റു വാക്കുകളൊന്നും വിശ്വസിക്കേണ്ട. ഞാനെപ്പോഴും പറയാൻ ശ്രമിക്കുന്നത് എനിക്കറിയാം എന്ന് തന്നെയാണ്. ഇവിടെ ഒരാൾ അയാളുടെ കാഹളം ഊതുകയാണ്. എല്ലാ ദിവസവും ഏത് സമയത്തും ആളുകൾ തയ്യാറാണെങ്കിലും ഇല്ലെങ്കിലും, സാഹചര്യം അനുയോജ്യമാണെങ്കിലും ഇല്ലെങ്കിലും, ഒരേ കാര്യം, ഇത് കേൾക്കുമ്പോൾ അരോചകമായി തോന്നിയേക്കാം, ഇതങ്ങനെയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ദാഹമില്ലെങ്കിൽ തനിക്കറിയാമെന്ന് ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ വലിയ അനുഗ്രഹമായി തോന്നാം. നിങ്ങളുടെ ഹൃദയത്തിൽ ദാഹമുണ്ടെങ്കിൽ തനിക്കറിയാമെന്ന് ആരെങ്കിലും പറയുന്നത് കേൾക്കുന്നത് വലിയൊരു അനുഗ്രഹമായി തോന്നാം. അത് വലിയൊരു അനുഗ്രഹമാണ്. ഹൃദയത്തിൽ ദാഹമുണ്ടെങ്കിൽ വെള്ളം, ദാഹിക്കുമ്പോൾ മാത്രമേ വെള്ളത്തിന് വിലയുള്ളൂ, അല്ലേ? നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ദൈവീകമാണ്. അല്ലാത്ത പക്ഷം അതെന്താണ്? ഒരു വിലയുമില്ല. ദാഹിക്കുമ്പോൾ മാത്രമേ വിലയുള്ളൂ.